മദ്യവേലനവധി കഴിഞ്ഞ സ്കൂളുകൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ വിപണിയിലും തിരക്കേറി. ഇത്തവണത്തെ സ്കൂൾ വിപണിക്ക് വിലക്കയറ്റം രൂക്ഷമായത് രക്ഷിതാക്കൾക്ക് തിരിച്ചടിയാവുകയാണ്. ഒരു അധ്യയനകാലത്തിലേക്ക് കൂടി പിച്ചവയ്ക്കാൻ കുരുന്നുകൾ ഒരുങ്ങുമ്പോൾ ഇത്തവണ വിപണിയിലും പുതുമകൾ ഏറെയാണ്. ബാഗ്, കുട, നോട്ടുബുക്ക്, ചെരുപ്പ്, പെൻസിൽ, പേന, യൂണിഫോം, കോട്ട് തുടങ്ങിയവയുടെ വിൽപ്പനയും പൊടി പിടിക്കുന്നു. എല്ലാം ട്രെൻഡിങ് ഐറ്റംസ് പോലുള്ളത്, മെയിനായിട്ട് കാർട്ടൂൺ ക്യാരക്ടേഴ്സ്, ബാർബി, സ്പൈഡർമാൻ, അതേപോലെ തന്നെ ചോട്ടാ ഭീം, യൂണിക്കോൺ. യൂണിക്കോൺ ഏറ്റവും ട്രെൻഡ്, സ്പൈഡർമാൻ യൂണിക്കോൺ ട്രെൻഡ് ആയിട്ടുള്ളത്. നോർമലി ബാഗ് കൂടെ കാർട്ടൂൺ ഇല്ലാണ്ട് കുട്ടികൾക്ക് ആവശ്യമില്ല. പിന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള കാരണം ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേശ്ശെ ഒരു കച്ചവടം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തവണ 15 മുതൽ 30% വരെയാണ് പഠനോപകരണങ്ങൾക്ക് വില ഉയർന്നിട്ടുള്ളത്. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന രക്ഷിതാക്കൾക്ക് സ്കൂൾ വിപണിയിലെ ഈ വിലക്കയറ്റം കൂനിന്മേൽ കുരു എന്ന അവസ്ഥയായി. പച്ചക്കറിക്കും പലചരക്കിനൊക്കെ ഭയങ്കര വിലയാണ്. ഇപ്പോൾ സ്കൂൾ തുറന്നപ്പോൾ അതിൽ സാധനങ്ങൾക്കും ഭയങ്കര വിലക്കയറ്റം. ഇതുമൂലം എങ്ങനെ ഞങ്ങൾ സാധാരണക്കാർ എങ്ങനെ ജീവിക്കും? അത് വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ഈ സർക്കാർ ഇത് ഒന്ന് മുൻകൈ എടുത്ത് കാര്യങ്ങളൊക്കെ ഇതായി തന്നെ. പിള്ളേർക്ക് പഠിക്കാനുള്ള പുസ്തകങ്ങൾ സാധനങ്ങൾക്ക് ഭയങ്കര വില കൂടുതലാണ്. അത് ഇത്ര അധികം വില കൂടുതലാകുമ്പോൾ നമുക്കത് സാധാരണക്കാർക്ക് ഒന്നും പറ്റില്ല. കുടുംബ ബജറ്റ് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇന്ത്യൻ നിർമ്മിത പഠനോപകരണങ്ങളാണ് ഇത്തവണ വിപണിയിലേറെയും. ബാഗുകളിൽ കാർട്ടൂൺ കഥാപാത്രങ്ങളാണ് താരങ്ങൾ. ഇതാണ് കുരുന്നുകൾക്ക് ഏറ്റവും പ്രിയവും. ബാഗുകൾക്ക് 199 മുതൽ 2000 രൂപ വരെയാണ് വില. നോട്ടുബുക്കുകൾക്ക് 5 രൂപ മുതൽ 10 രൂപ വരെ വില ഉയർന്നിട്ടുണ്ട്. പെൻസിൽ ബോക്സ് അടക്കമുള്ള പഠനോപകരണങ്ങൾക്ക് 10 രൂപ മുതൽ മുകളിലേക്കും കുടകൾക്ക് 100 രൂപ മുതൽ മുകളിലേക്കുമാണ് വില. എല്ലാ മേഖലയിലെയും വിലക്കയറ്റം പോലെ തന്നെ സ്കൂൾ വിപണിയിലും ഇത്തവണ പൊള്ളുന്ന വിലയാണ്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളുടെ കൈയും പൊള്ളും. ക്യാമറമാൻ ആഷിക് വേലൂരിനൊപ്പം ശ്രീകേശ് വെള്ളാനിക്കര, TC News.